ഉറങ്ങിയോ പൊന്നെ നീ അടുത്തോട്ടു വരിനടിയേ എനിക്കെന്നടി രാജമ്മേ നോക്കിച്ചിരിക്കുന്നതെന്തോന്നു പറയാനടി ആ പകാര കാലി ഉറങ്ങിയോ പൊന്നെ നീ അടുത്തോട്ടു വരിനടിയേ അടി. വേണ്ട വേണ്ട, കൂടുതൽ കിന്നരിക്കൊന്നും വേണ്ട. എന്താ നിന്റെ പ്രശ്നം? വാട്ട് ഈസ് യുവർ ക്വസ്റ്റ്യൻ? വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരുന്നില്ലേ? വരാതിരുന്നാലേ എന്റെ പരാതി തീരൂല. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരുന്നില്ലേ? വരാതിരുന്നാലേ എന്റെ പരാതി തീരൂല. എന്റെ പൊന്നു പ്രിയേ, നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ഗ്യാസില്ലാത്ത സോഡ പോലെയാണ്. എന്റെ കരളിന്റെ കുളിരായ കരളേ. ഈ മുതലാളിയുടെ ഒരു കാര്യം എല്ലാ ദിവസവും എങ്ങനെയാ? എങ്ങനെ? പള്ളിക്കരികിലെ ഷാപ്പിൽ കയറി കള്ളു കുടിക്കും ചേട്ടാ, കള്ളു കുടിക്കും ചേട്ടാ. പാതിരവായാൽ പെരുന്നാളല്ലേ എല്ലാ നാളും പോകാം, രാത്രി നേരം പോകാം. എന്റെ രാജമ്മേ, നീ ആള് കൊള്ളാമല്ലോ. പിന്നെ എന്റെ അടുത്ത് കണ്ടിട്ട് എന്റെ കൺട്രോള് പോകുന്ന എന്റെ അംശേ. പൊന്നരി വളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ എന്നും എന്നും എന്നെ നോക്കി വെയിറ്റ് ചെയ്യണതെന്ത്, വെയിറ്റ് ചെയ്യണതെന്ത്. ഒന്ന് പതുക്കെ, കൊച്ചോ നല്ല ഉറക്കാം. എടി അവൾ എനിക്ക് പുല്ല. ഈ രാത്രിയിൽ നിന്നെ ഞാൻ ചുംബന പൂ കൊണ്ടു മൂടാം. എന്റെ വേലക്കാരി നിന്നെ ഉറക്കാം. നമ്മുടെ കള്ള വേണ്ട വേണ്ട, എനിക്ക് നാണമാകുന്നു, പേടി നോക്കുന്നു. പിന്നരികിൽ വന്നു നിൽക്കുമ്പോ നാണമാകുന്നു, പേടി നോക്കുന്നു. പിന്നരികിൽ വന്നു നിൽക്കുമ്പോ എന്റെ പ്രിയതമേ, നാണോ? എന്തിന്? നിനക്കറിയാമോ? പാവാട പ്രായത്തിൽ പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ ചൂണ്ടയിട്ടു നോക്കിയിരുന്നു. അന്നു നിന്റെ ലൈനാക്കാൻ പ്ലാനിട്ടിരുന്നു ഞാൻ. മുതലാളിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോന്നോ? എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തരതികേ. മോളെ മുതലാളി, എനിക്കൊരു ഡൗട്ട്. എവിടെ? അയ്യോ, അമിട്ടല്ല, ഡൗട്ട്, ചെറിയ സംശയം. എന്താ സംശയം? എൻ പ്രാണനായകനെ എന്തു വിളിക്കും? എങ്ങനെ ഞാൻ നാവിടുത്തു പേര് വിളിക്കും? എൻ പ്രാണനായകനെ എന്തു വിളിക്കും? എന്റെ മോളെ, നീ എന്ത് വേണമെങ്കിലും വിളിച്ചോ. അയ്യോ മുതലാളി, എനിക്ക് പേടിയാകുന്നു. എന്തിന്? ഈ പ്രേമത്തെ പറ്റി കൊച്ചമ്മ അറിഞ്ഞാലുണ്ടല്ലോ. അടുക്കളയുടെ പിറകിൽ നിന്നും പതുങ്ങി വരും രാജമ്മേ നീ. എന്താ? ആരോടും പറയരുത് ഈ പ്രേമത്തിൻ ജീവരഹസ്യം. ഞാൻ പറയില്ല. അടുക്കളയുടെ പിറകിൽ നിന്നും പതുങ്ങി വരും രാജമ്മേ നീ. ആരോടും പറയരുത് ഈ പ്രേമത്തിൻ ജീവരഹസ്യം. എന്റെ അടി, അവളെങ്ങാനിത് കണ്ടാലുണ്ടല്ലോ. ഞാനും കണ്ടേ, ഞാനും കേട്ടേ, കള്ളു കളിച്ച് പാതിര നേരം തട്ടി വിളിക്കണ വേലക്കാരിയെ തൊട്ട് കളിക്കണ കളികൾ പലതും കണ്ടുപിടിക്കണ വിദ്യകളറിയാം. തുള്ളിയൊറിഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു നാളത്തരികിട മൃതത്തെ. വയസ്സാങ്കാലത്ത് അതിയാണ്ട് ഒരു ശൃംഗാരം. നീ എന്താ ഈ പറയുന്നത്? നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ഈശ്വര ചിന്തയിതൊന്നേ മനുജ
സുന്ദരിമാരെ കണ്ടാൽ എന്നുടെ കരളിനകത്തൊരു ചുടുവാദം, ഒരു കൺമണി വഴിയെ നടന്നു പോയ ഇടക്കഴുത്തിന് പിടിവാദം. അമ്പടമോനെ ലൈനടി വേണ്ട, കയ്യിലിരിപ്പെനിക്കറിയാടാ. അട്ടരമായതിന് പിറകെ നടക്കണ വേലത്തരം എനിക്കറിയാടാ. അമ്പടമോനെ. എടി പെണ്ണെ, നിനക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പൂവിന്റെ പേരെന്താണെന്ന് നിനക്ക് പറയാമോ? ഹായ് റോസാപ്പൂ, ചിന്ന റോസാപ്പൂ. രാജമ്മേ, എടി രാജമ്മേ, നിനക്ക് എന്ത് പറ്റി രാജമ്മേ? എന്റെ അടിവയറ്റിലൊരു കെട്ടും രാജേട്ടാ, എനിക്കിടയ്ക്കൊരു മനം മറിച്ചില്ല രാജേട്ടാ. പഠിച്ച കഞ്ഞി കുടിച്ചോ, പെണ്ണെ കുടിച്ച മോര് കഴിച്ചോ, മനസ്സറിയാതെ മനം മാറിയുന്ന ഗുളിക വല്ലതും കഴിച്ചോ? രാജമ്മേ, എടി എന്താ കാര്യം വെച്ചാ നീ തെളിച്ച് പറയടി. ചേട്ടാ, ഞാൻ 2 മാസം ഗർഭിണിയാണ്. മാനസേശ്വരി ഞാപുതരൂ, മറക്കാൻ നിനക്ക് മടിയാണെങ്കിൽ മാപുതരൂ, മാപുതരൂ. ആഹാ, അത് ശരി. അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പണി നടക്കുന്നുണ്ടല്ലേ? സത്യം പറയടി, ആരാടി ഇതിന് ഉത്തരവാദി? സത്യം പറയടി. അത് മുതലാളി, ഞാൻ വേണ്ട വേണ്ട, നീ ഒന്നും കൂടുതൽ വിളമ്പണ്ട. ഇതിന് ഉത്തരവാദി ആ വേലക്കാരൻ വേലാതിനല്ലേ? അവനെ ഇന്ന് ഞാൻ എടാ വേലയില്ല, ഇവിടെ വാടാ. എന്താ എന്താ മുതലാളി പ്രശ്നം? പ്രശ്നം നിനക്ക് അറിയില്ലല്ലേ? എന്താ മുതലാളി? പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് വേലക്കാരെ കട്ടത്തിലാക്കിയ വേലായുധോ, വേലക്കാരെ കട്ടത്തിലാക്കിയ വേലായുധോ. സത്യം പറയടാ, നീയല്ലേ ഈ ഗർഭത്തിന് ഉത്തരവാദി? പറയടാ. പറയാൻ എനിക്ക് മടിയില്ല, കേൾക്കാൻ എനിക്ക് മനസ്സില്ല. പ്രഗ്നന്റായ ഒരു പെണ്ണിന്റെ വീട് ഗർഭം ചുമക്കാൻ മനസ്സില്ല, ഈ ഗർഭം ചുമക്കാൻ മനസ്സില്ല. തെണ്ടി, അതെണ്ടി, അതെണ്ടി തെണ്ടി, നിന്നെ പോലെ ഈ പെണ്ണ് ചെയ്യാൻ ആരുണ്ട്? കാൽ തല്ലി ഓടിച്ചാൽ ഞൊണ്ടി നടക്കും കുട്ടകളെ ഞാൻ വിട്ടോളാം. തെണ്ടി, എടാ തെണ്ടി, ഇനി ഒരു നിമിഷം നീ വീട്ടിൽ നിൽക്കരുത്. ഇറങ്ങി പോണവത്ത്, ഇറങ്ങി പോണവത്ത്. അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസാശങ്കുമൂതി ജന്മലേഖം വിട്ടിറങ്ങി പോകും ഒരു അഭയാർത്ഥിയാൽ ഞാൻ. നിൽക്കൂ, ഒരു നിമിഷം. വേലക്കാരൻ വേലായുധനല്ലാത്ത വീട്ടിൽ ഞാൻ ഒരു നിമിഷം പോലും നിൽക്കില്ല. വേലായുധണ്ണ, ഞാനും വരുന്നു കൂടെ. 14 വർഷം വനവാസം അനുഭവിച്ച സീതാരാമന്മാരെ പോലെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. എന്നാ വാ